എൻ്റെ ലോറ കുട്ടി ഇന്ന് എനിക്ക് നല്ലൊരു പണി തന്ന്, അത് ഞാൻ കാണിച്ചു തരാം. ഞാനിന്ന് ലോറയെ തിരക്കി ഇവിടെയൊക്കെ നടന്നു. അവസാനം കണ്ടില്ല. നോക്കിയപ്പോൾ എൻ്റെ 2500 രൂപ ഈ സ്റ്റാൻഡ് വന്ന് കയറിയിരുന്ന് കട്ടിച്ച് പിന്നെ ഇവിടെയൊക്കെ ഇട്ടേക്കുന്നു. എന്നിട്ട് അവൾ മിണ്ടാതെ ആംഗ്രി ബേഡിനെ കണക്ക് പെരുവി പിടിച്ചുകൊണ്ടിരിക്കണമൊക്കെയാണ് ഞാൻ വഴക്ക് പറഞ്ഞപ്പം. ലോറ, നീ തന്നെ ഇതൊക്കെ ചെയ്തത്? ലോറ, നീയാണോ ഇത് ചെയ്തത്? ഇതൊക്കെ ആര് ചെയ്തത്? ആര് ചെയ്തത്? എന്നെ വാതറന്ന് എന്നെ കടിക്കാൻ വരുന്നു. ആരടി ഇതൊക്കെ ചെയ്തത്? അവക്ക് ദേഷ്യം വരണേ. എൻ്റെ ക്യാമറ സ്റ്റാൻഡ് കടിച്ചതും പോരാ, എന്നിട്ട് അവൾ ഇച്ചി ഇട്ട് വെച്ച്. ഇറങ്ങ, താഴെ ഇറങ്ങാൻ. എൻ്റെ ഏത് ഭാഗമാണ് കടിച്ചോ? അയ്യോ, എൻ്റെ ഇതിൻ്റെ ഈ സ്പോഞ്ച് കടിച്ച് ഇവിടെ ഇരുന്ന്. ഇതായിരുന്നു പണിയല്ലേ? 2 മണിക്കൂർ കൊണ്ട് ഒരു അനക്കോ ഇല്ല, ആവിയില്ലായിരുന്നു. പെരുവി പിടിച്ചിരിക്കണമൊക്കെയാണ് വഴക്ക് പറഞ്ഞേന്. എടി പൊട്ടത്തെ ഇറങ്ങ്, പൊട്ടത്തി തത്തെ ഇറങ്ങ്. ആംഗ്രി ബേഡിനെ കിടക്ക് ഇരിക്കണമൊക്കെയാണ്. ആംഗ്രി ബേഡ് ഇറങ്ങ്. എന്നാലും നീ എൻ്റെ ക്യാമറ സ്റ്റാൻഡ് കടിച്ചല്ലോ. എൻ്റെ ട്രൈപോഡ് ഞാൻ 2500 രൂപയ്ക്ക് ലുലുന്ന് വാങ്ങിയതാണ്. ഇങ്ങോട്ട് കണ്ടോ ദേഷ്യം വരണം കേട്ടോ. ഭയങ്കരമായിട്ട് ദേഷ്യം വരണം. ഭയങ്കര അഗ്രസീവായിട്ടിരിക്കണം. കണ്ണൊക്കെ കണ്ട മുഴപ്പിച്ച് നോക്കണം എന്നെ. മുഴപ്പിച്ച് നോക്കണം എന്നെ. കണ്ടോ പെരുവി ഇരിക്കണമൊക്കെയാണ്. ഇപ്പം പൊട്ടും നീ ഇങ്ങനെ പെരുവിയ. അപ്പോൾ ഈ മിനി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.